ഹായ് എല്ലാവർക്കും സിംഗപ്പൂർ ജുറോങ് ബേർഡ് പാർക്കിലെ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഏഷ്യയിലെ ഏറ്റവും വലിയ ബേർഡ് പാർക്കിൽ ഒന്നാണ് ജുറോങ് ബേർഡ് പാർക്ക്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 2 ബേർഡ് ഷോകളാണ്. ഒന്ന് ഹൈ ഫ്ലയർ ഷോവും ഒന്ന് കിങ്സ് ഓഫ് ദി സ്കൈ ഷോ ഉണ്ട്. അപ്പോൾ ആ ഫസ്റ്റ് വൺ ഹൈ ഫ്ലയർ ഷോ നടക്കുന്നത് ഇവിടെയാണ്, പൂൾസ് ആംബി തിയേറ്ററിൽ. ഷോ ടൈം ആയിട്ടില്ല കേട്ടോ. ഷോ ടൈം 11 o'clock. ഓരോ ഷോക്കും ഓരോ ടൈമിംഗ് ഉണ്ട്. ഇവിടെ ഒരു 500 ടൈപ്സ് ഓഫ് ബേർഡ്സ് ഉണ്ട്. അപ്പോൾ ഓരോ ഇനങ്ങളും എവിടെയൊക്കെ ഉണ്ടെന്നുള്ള ഇവിടെ ഒരു റൂട്ട് മാപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കി നമുക്ക് ഓരോ ഭാഗത്തേക്കും പോകാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഷോർട്ട് ടൈം അല്ലാത്തത് കാരണം പെൻഗ്വിൻ കോസ്റ്റിലേക്കാണ് പോകുന്നത്. പെൻഗ്വിൻ കോസ്റ്റ് അവർ 2 ടൈപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇൻഡോർ പെൻഗ്വിനും ഉണ്ട്, ഔട്ട്ഡോർ പെൻഗ്വിനും ഉണ്ട്. ഔട്ട്ഡോർ ഇവിടെ വളരെ പ്രകൃതി രമണീയമായി തന്നെ അവർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് ഒരു ആഫ്രിക്കൻ പെൻഗ്വിൻസിനെ കാണാൻ പറ്റും കേട്ടോ. അതവിടെ ഇരിപ്പുണ്ട് ഒരു ആഫ്രിക്കൻ പെൻഗ്വിൻസ്. ഏകമുഖനായി അവിടെ എല്ലാവരെയും നോക്കി നിൽക്കുന്നുണ്ട് ഒരു പെൻഗ്വിൻസ്. അതിന് പ്രത്യേകിച്ച് മൂവ്മെൻറ്റ്സ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കാഴ്ചക്കാരെയൊക്കെ നോക്കി അതിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. കണ്ടില്ലേ, തലയൊക്കെ ഉയർത്തി ഒരു കുഞ്ഞു പെൻഗ്വിൻ. അതിൻ്റെ തൊട്ടടുത്തായി വേറൊരു വിഭാഗത്തിൽപ്പെട്ട പെൻഗ്വിൻസ് ഉണ്ട് ഇവിടെ വെച്ചിട്ട്. ഇതൊരു ഗ്ലാസ് കൊണ്ട് ഇവർ ഇത് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ ഏരിയ. ഇവിടുത്തെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ഇതിനെ ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത് പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടുത്തെ പെൻഗ്വിൻസ് അത്യാവശ്യം മൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഔട്ട്ഡോർ പെൻഗ്വിൻ കോസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഇൻഡോർ പെൻഗ്വിൻ കോസ്റ്റിലേക്കാണ്. ഇതൊരു പൈററ്റ് ഷിപ്പിൻ്റെ മോഡലിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇൻഡോർ പെൻഗ്വിൻ കോസ്റ്റിലേക്ക് പോവുകയാണ്. ഇൻഡോർ പെൻഗ്വിൻ കോസ്റ്റും അതിമനോഹരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒരു തിയേറ്റർ ലുക്കിലാണ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണി പ്ലസ് അങ്ങനെ ഒരു ഏരിയ ഉള്ളത് പോലെയാണ് ചെയ്തിരിക്കുന്നത്. താഴെ നിന്ന് കാണാൻ പറ്റുന്ന ഒരു വ്യൂ, മേലെ നിന്ന് കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ്. താഴെ നിന്ന് ഇത് കുട്ടികൾക്കൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. വെള്ളത്തിൽ വന്ന് പെൻഗ്വിൻസൊക്കെ കളിക്കുകയാണെങ്കിൽ അതൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഫുള്ളി ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇവിടെ ചില ഭാഗത്ത് വെള്ളം കുറച്ച് ഐസായിട്ടുണ്ട്. അതിമനോഹരമായിട്ട് ഐസായിട്ട് കുറച്ച് ഭാഗം നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഈ പെൻഗ്വിൻസുകൾക്ക് കുറേ ഭാഗം നടന്ന് കളിക്കാനുള്ള ഏരിയ ഉണ്ട്. അത് ഞാൻ മേലത്തെ വ്യൂ ആണ് എടുക്കുന്നത് കേട്ടോ. മേലെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. അതിമനോഹരമായിട്ടുണ്ട്. പെൻഗ്വിൻസിൻ്റെ ഹെഡിൽ ആ യെല്ലോ കളർ നന്നായി കാണാൻ പറ്റുന്നുണ്ട്. അവരിങ്ങനെ ഹെഡ് ഷെയ്ക്ക് ചെയ്യുന്നതും ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അത് കണ്ടില്ലേ. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഷോ ടൈമായി. ആംബി തിയേറ്ററിലെ ഷോ ടൈം ആയിരുന്നു. അത് 20 minutes ഡ്യൂറേഷനുള്ളൊരു ഷോ ആണ്. അത് കാരണം ഞാൻ ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നില്ല. അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതാണ് സ്റ്റാർട്ടിങ്, പിന്നെ ഇത് എൻഡിങ് ആണ്. എല്ലാ ബേർഡ്സിനെയും ഒക്കെ കാണിക്കുന്ന ഒരു ഷോ ആണ്. അതിനുശേഷം ഞങ്ങൾ ഈ ഭാഗത്തേക്കാണ് പോയത്. പിന്നെ ഞങ്ങളിതാ നോർത്തേൺ ബാൾഡ് ഐബീസ് എന്ന് പറഞ്ഞ ഏരിയയിലാണ് പോയത്. ഇവിടെ ഫസ്റ്റ് എൻട്രിയിൽ തന്നെ ഒരു കിങ് ഫിഷറിൻ്റെ പിക്ചറൊക്കെ വെച്ചിട്ടായിരുന്നു സ്റ്റാർട്ടിങ്. പിന്നെ ഇത് ജനൽ കമ്പി പോലത്തെ കമ്പി ആയതിന് നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ പറ്റില്ല. അത് കാരണം ഞാൻ ഇതിൻ്റെ വീഡിയോസ് കുറച്ച് മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ. ഇവിടെ ഒരു വേഴാമ്പലിനെ പോലത്തെ ഒരു പക്ഷിയുണ്ട്. വേഴാമ്പൽ തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെ 2-3 ടൈപ്പ് ഓഫ് ബേർഡ്സും 2-3 ടൈപ്പ് ഓഫ് അല്ല കുറേ ഉണ്ടായിരുന്നു. ഞാനതൊക്കെ സ്കിപ്പ് ചെയ്തിട്ടിന്. കാരണം ഇത് ഈ കമ്പി ഉള്ളത് കാരണം ഈ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഭംഗി തോന്നില്ല, കാണാനും പറ്റില്ല പ്രോപ്പറായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ഡക്കിൻ്റെ ഒരു ഏരിയയിലാണ്. അതിന് തൊട്ടടുത്തിട്ടുള്ള ഏരിയയാണ് ഡക്ക്. പല വെറൈറ്റീസ് ഓഫ് ഡക്കിനെ ഞാനിവിടെ കണ്ടു. രൂക്ഷമായി നോക്കുന്ന ഒരു ഡക്കാണ് ഞാൻ ഇവിടെ കാണാൻ പറ്റിയത്. ഡക്കിൻ്റെ മോഡലാണ്, പക്ഷെ ഡക്കല്ല, ഡക്കുമല്ല കൊക്കും അല്ലാത്തൊരു ടൈപ്പ് ഓഫ് ബേർഡാണിത്. അതിൻ്റെ നോട്ടം കണ്ടാൽ തന്നെ ആരും പേടിച്ചോ, അതുപോലെയാണ് ആ ബേർഡ് നോക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ചുള്ളിക്കമ്പെടുത്ത് പറന്ന് നടക്കുന്നൊരു ബേർഡ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പിങ്ക് കളറുള്ള ഒരു
സ്പൂൺ ടൈപ്പ് ഹെഡുള്ള ഒരു ബേർഡാണ് കേട്ടോ ഇത്. പിന്നെ 2 പാവം ഡക്ക് അവിടെ നീന്തി കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് മീനിനെ പിടിക്കുകയോ എന്തൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെയുള്ള ബേർഡ്സിൻ്റെ പിക്ചേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പല ടൈപ്പ് ഓഫ് ഡക്കാണ് ഇതിൽ പറയുന്നത്. കണ്ടില്ലേ, അവനങ്ങനെ ആർത്ത് ഉല്ലസിച്ച് കുളിക്കുന്നുണ്ട് കേട്ടോ ഡക്ക്. പിന്നെ ഞങ്ങൾ പോയത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെയുള്ളത്, അത് ആ പിങ്കിഷ് കളറുള്ള കൊക്കില്ലേ, അതിൻ്റെ കുറേ ഇനങ്ങൾ ഞാൻ ഇവിടെ കണ്ടു. ഇതിൻ്റെ പേരാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, സ്പൂൺ ബിൽ നോട്ട്, സ്പൂൺ ബില്ലാണ്. അപ്പോൾ ഇത് ബ്രൗണിഷ് കളറുള്ളൊരു കൊക്കാണ്. അതാ അവിടെയുണ്ട്, വൈറ്റ് കളറുള്ളുണ്ട്, പിങ്കുള്ളുണ്ട്. പിന്നെ ഇവിടെ ഫുൾ പിങ്ക് കളറുള്ള നിറച്ചുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. പിങ്ക്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് എല്ലാ കളറും ഉണ്ട്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ റെഡ് കളറുള്ള കൊക്കിനെ പോലത്തെ കുറേ പക്ഷികളെ ഒരു നെറ്റിൻ്റെ കൂട്ടിലിട്ടിട്ടിരിക്കുന്നത് കുറച്ച് ദൂരെയാണ്. അപ്പം നമുക്ക് ദൂരെ നിന്ന് നോക്കാനേ പറ്റുള്ളൂ. ഒരുപാടുണ്ട് കേട്ടോ. ഒരു പൂള് പോലെ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് തെച്ചും അതിൻ്റെ അകത്ത് മുഴുവനും ഈ റെഡ് കളർ കൊക്കാണുള്ളത്. അങ്ങനെ കുറച്ച് ദൂരം ഈ പൂക്കളൊക്കെ നോക്കി നടന്നതിന് ശേഷം നമ്മൾ വേറൊരു ഏരിയയിലെത്തി കേട്ടോ. റോയൽ റാംബാൻ എന്ന് പറഞ്ഞ ഏരിയയിലെത്തി. ഇതൊരു പീജിയൻ്റെ ടൈപ്പാണ്, ഏറ്റവും വലിയ പീജിയൻ എന്നാണ് പറയുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഹെഡിലായിട്ട് നല്ല പീലി പോലെയൊക്കെ ഉണ്ടാവും. ഇത് യൂഷ്വലി ഇത് താഴെ ഇറങ്ങി വരാറുണ്ട്, അടുത്തേക്കൊക്കെ വന്ന് നമ്മളെ അടുത്ത് കൂടിയൊക്കെ നടന്നു പോകാറുണ്ട്. നല്ല ഭംഗിയില്ല അതിനെ കാണാൻ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ലൊരു വ്യൂ പോയിൻ്റ് കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇവിടെ നിന്നൊരു നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നമ്മൾ പോയത് ആഫ്രിക്കൻ ട്രീ ഡ്രോപ്സിലാണ്. ഇത് ഏറ്റവും മനോഹരമായും ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഏരിയയാണിത്. അപ്പോൾ ആഫ്രിക്കൻ ട്രീ ഡ്രോപ്സിലേക്ക് നമ്മൾ കയറുകയാണ്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളാണെങ്കിൽ ഇവിടെ നമുക്ക് ബേർഡ്സിന് ഫീഡിങ് ടൈം ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഫീഡിങ് ടൈം ഓവറായിപ്പോയി. പിന്നെ ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് അടുത്ത് നിന്ന് ബേർഡിനെ കാണാൻ പറ്റും. മനോഹരമായ ബേർഡ്സാണ് ഇവിടെ, കളർഫുള്ളായിട്ടുള്ള ബേർഡ്സാണ്. പക്ഷെ എനിക്ക് ക്യാമറയിൽ ഈ ബേർഡ്സിനെ എടുക്കാൻ പറ്റിയില്ല. ബ്ലൂ കളർ ഉണ്ടായിരുന്നു, നല്ല ബ്ലൂയിഷ് കളർ ബേർഡ് ഉണ്ടായിരുന്നു. അത് കണ്ടില്ലേ. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഫീഡിങ് ടൈം കഴിഞ്ഞു പോയിരുന്നു. അല്ലെങ്കിൽ നമുക്കും ഫീഡ് ചെയ്ത് കയ്യിലൊക്കെ എടുത്തിട്ട് അതിനെ പിടിച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ്. നല്ല ഭംഗിയില്ലേ 2 ബേർഡ്സിനെയും കാണാൻ. പിന്നെ ഇവിടുത്തെ ഈ ഒരു വലിയൊരു പ്രത്യേകത എന്നാണ് ഇവിടുത്തെ തൂക്കുപാലമാണ് കേട്ടോ. ഇവിടെ 2 തൂക്കുപാലങ്ങളുണ്ട്. ഈ പാലം കടന്നിട്ട് വേണം നമുക്ക് ബേർഡ്സിനൊക്കെ കാണാൻ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ അധികം ബേർഡ്സ് ഇല്ല. ഫസ്റ്റ് തൂക്കുപാലത്തിൽ അങ്ങനെ ബേർഡ്സ് ഒന്നും കാര്യമായിട്ടില്ല. ഈ തൂക്കുപാലത്തിലോട്ട് പോകാൻ അത്യാവശ്യം നല്ല ധൈര്യമൊക്കെ വേണം കേട്ടോ. എൻ്റെ മോള് മുന്നിൽ ധൈര്യം കൊണ്ട് പോകുന്നത് കാരണം ഞാൻ അവളുടെ പുറകെ പോയതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇവിടെ. ഈ ഭാഗത്ത് പക്ഷേ ബേർഡ്സ് ഇല്ല കേട്ടോ. ഈ ഭാഗത്ത് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി ഒന്നുമില്ല. ഇതിലേ നടന്ന് പാസ് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. അപ്പോൾ ഇതാ ഇങ്ങനെ പോവാം. ഇവിടുത്തെ ബേർഡ്സിന് ഭയങ്കര സൗണ്ടാണ്. ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന ബേർഡ്സ് എന്ന് വെച്ചാൽ തുന്നക്കാരൻ പക്ഷികളെയാണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ ശബ്ദപരമായ ഒരു ഏരിയ ആണ്. ഞാൻ ആ ഓഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ആ തൂക്കുപാലത്തിൻ്റെ താഴെയുള്ള കാഴ്ചകളാണ് കേട്ടോ. പിന്നെ ഉള്ളത് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ വേറൊരു വ്യൂ പോയിൻ്റ് കിട്ടും. അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റും. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ബേർഡ് ഡിസ്കവറി സെൻറ്ററിലാണ് പോയത്. ഇവിടെ
എൻട്രൻസിൽ തന്നെ ഓസ്ട്രിച്ചിൻ്റെ സ്കെൽട്ടനാണ് വെച്ചിരിക്കുന്നത്, ഒട്ടകപ്പക്ഷിയുടെ സ്കെൽട്ടനാണ്. അത് കഴിഞ്ഞ് പലതരം പക്ഷികളെ ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മ്യൂസിയം പോലെയാണ് ഇവരിത് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാ ടൈപ്പ് ബേർഡ്സും ഉണ്ട്. ഇവിടെയുള്ള എല്ലാ വെറൈറ്റീസ് ഓഫ് ബേർഡ്സിൻ്റെയും ഫെതേഴ്സും, പിന്നെ അതിൻ്റെ കൊക്ക്, അതിൻ്റെ സ്കെൽട്ടൻ, പിന്നെ അതിൻ്റെ കാല്, പിന്നെ എഗ്സ്, ഇതെല്ലാം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു സെൻറ്ററിൽ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ കിങ് ഫിഷർ അതിൻ്റെ വെറൈറ്റീസ് ഓഫ് ബേർഡ്സൊക്കെയാണുള്ളത്. അതുകൊണ്ട് അവർ ഫ്ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ ഒരു സ്കെൽട്ടൻ ഉണ്ടായിരുന്നു. സ്കെൽട്ടൻ പ്ലസ് ഓരോ ബേർഡ്സിൻ്റെ കൊക്കിൻ്റെ സ്കെൽട്ടനാണെന്ന് തോന്നുന്നു. കൊക്ക് ഉണ്ട്, അതിൻ്റെ സ്കെൽട്ടണും. പാരറ്റ്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ബേർഡ്സിൻ്റെയും ഉണ്ട് ഇവിടെയുള്ള എല്ലാ ബേർഡ്സിൻ്റെയും കൊക്കുകൾ, ചെറുതും വലുതുമായ എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഫൂട്ട് ഏറ്റവും നീളമുള്ള കാലുകളും ചെറുതും, അത് സ്വിമ്മിങ് ചെയ്യുന്ന കാലുകളും, പിന്നെ ഇര പിടിക്കാനുള്ള കാലുകൾ, എല്ലാ ടൈപ്പും ഉണ്ട്. എല്ലാ ടൈപ്പ് ഫുഡും കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ മാസ്റ്റർമാൻ, അതാണ് നമ്മൾ റൂസ്റ്റർ ഇങ്ങനെ സുന്ദരക്കുട്ടപ്പനായിട്ട് അവിടെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു കോഴിക്കുഞ്ഞുണ്ടാകുന്നൊരു ഇതാണ് കാണിച്ചിരിക്കുന്നത്. ഒരു എഗ്ഗിൽ നിന്നും കോഴിക്കുഞ്ഞ് വിരിഞ്ഞ് ഉണ്ടാകുന്ന ഓരോരോ സ്റ്റേജസ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. നല്ലൊരു ഇതാണ് കേട്ടോ. ഫസ്റ്റ് ചെറുങ്ങനെ ബ്രേക്കായി, അങ്ങനെ ഹാച്ചായി, മെല്ലനെ പതുക്കെ ഒരു കോഴിക്കുഞ്ഞ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കണ്ടത് പിന്നെ ഒരു എഗ്സിൻ്റെ കളക്ഷനാണ്. നിറയെ എഗ്സിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. ഏറ്റവും ചെറിയ ബേർഡായ ഹമ്മിങ് ബേർഡിൻ്റെ എഗ്സും, ഏറ്റവും വലിയ ബേർഡായ ഒട്ടകപ്പക്ഷിയുടെ എഗ്സും എല്ലാം ഇവിടെയുണ്ട്. ഡിഫറെൻറ്റ് കളേഴ്സുള്ള എഗ്സും, സ്മോളായ വലുതായാലും എല്ലാം ഉണ്ട്. അത് കണ്ടില്ലേ, ഒരു ബ്രൗൺ കളറുള്ള എഗ്ഗ്, പൊട്ടറ്റോ പോലെ ഉണ്ട് അത് കാണാൻ. അത് കഴിഞ്ഞ് ഇവിടത്തേക്ക് വരുമ്പോൾ ഇനിയും കുറേ കളക്ഷൻസാണ് എഗ്ഗിൻ്റെ. ഇവിടെ നല്ല കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലൂവും ഗ്രേ ഒക്കെ ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. പിന്നെ ഒട്ടകപ്പക്ഷിയുടെ മുട്ട തന്നെ ഇങ്ങനെ ത്രാസിലൊക്കെ അതിൻ്റെ വെയിറ്റൊക്കെ വെച്ച് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് ഇവരെ. അത് കഴിഞ്ഞ് പിന്നെ നെസ്റ്റാണ്. പല ടൈപ്പ് ഓഫ് നെസ്റ്റ് ഉണ്ട്. ചെറുതും വലുതുമായ എല്ലാ ബേർഡ്സിൻ്റെയും നെസ്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് തുന്നക്കാരൻ പക്ഷിയുടെ നെസ്റ്റ് കണ്ടു. അത് കഴിഞ്ഞ് ഇവിടെ ആകാശത്തിലെ മാസ്റ്റേഴ്സിനെ കണ്ടു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങി. പിന്നെ ഞങ്ങൾ പോയത് പെലിക്കാൻ കോവിലേക്കാണ്. പെലിക്കാൻ കോവിലാണ് നിറയെ പെലിക്കാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് തന്നെ അവിടെ ഇരുന്നിട്ട് ആൾക്കാർക്ക് പെലിക്കാൻ കുളിക്കുന്നതും പെലിക്കാൻ ഇങ്ങനെ നീന്തി കളിക്കുന്നതൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു ഇവരിവിടെ ഫീഡ് ചെയ്യുമ്പോൾ ഇവിടെ ഇരുന്നിട്ട് അതിനെ കാണാനൊക്കെ പറ്റും. ഫീഡിങ് ടൈം ആവാറായി. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ഇതിൻ്റെ ഫീഡിങ് ടൈമായി. കണ്ടില്ലേ, പെലിക്കാൻസ് ഇങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്. അതിൻ്റെ ചിറകൊക്കെ പൊന്തിച്ച് നല്ല വലിപ്പമുണ്ട് കേട്ടോ ഇതിന്. ഈ ചിറകിൻ്റെ ഉള്ളിലാണ് ആൾക്ക് ബ്ലാക്ക് കളർ പോലെയുണ്ട്. പുറത്ത് കാണുമ്പോൾ വൈറ്റ് ആയിരിക്കും, പക്ഷേ ചിറക് ഓപ്പൺ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ബ്ലാക്ക് കളറും ഹാഷ് കളറൊക്കെ ഉണ്ട്. ഇതിൻ്റെ കൊക്കാണ് ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. അവർക്കിങ്ങനെ ഒരു അരിപ്പ് പോലെ ഉണ്ട് ആ കൊക്കിൽ. വെള്ളം ഇങ്ങനെ ഊർന്നു പോവും താഴത്തേക്ക്. അപ്പോൾ ഇവിടെയാണ് അവർക്ക് നീന്തി കളിക്കാനുള്ള ഒരു തടാകം പോലെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പോണ്ട് ടൈപ്പ്. അവർക്ക് നീന്തി കളിക്കാനും അവിടെ ഇരുന്ന് ഇര പിടിക്കാനും ഒക്കെയുള്ളൊരു ഏരിയ ആണിത്. ഫീഡിങ് ടൈം ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കുള്ള എൻട്രി ക്ലോസ് ചെയ്യും. പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. അവിടെ നിന്ന് നമുക്ക് അവിടെ ഇരുന്ന് കാണാനേ പറ്റുള്ളൂ.
പിന്നെ ഒരു ചെറിയ ഫൗണ്ടൈൻ പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവർക്ക് വേണ്ടി. ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. ആ പെലിക്കാൻ്റെ ഒരു രൂപമുണ്ട് അവിടെ. ഇത് എല്ലാവരും നീന്തി കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതായി പെലിക്കോൺ കോന്ന് ഇതിലൂടെ തിരിച്ച് അതിലൂടെ പുറത്തിറങ്ങാം. ഞാൻ അതിലൂടെ പുറത്തിറങ്ങിയില്ല, തിരിച്ച് വന്ന് പാരറ്റ് പാരഡൈസിലേക്കാണ് പോയത്. പാരറ്റ് പാരഡൈസിലാണ് നിറയെ പാരറ്റ്സ്, കളർഫുൾ സെക്ഷനാണിത്. ഫസ്റ്റ് തന്നെ യെല്ലോ കളർ ആൻഡ് ഗ്രീൻ കളറിലെ പാരറ്റ്. ഭയങ്കര സൗണ്ടാണ് കേട്ടോ ഈ ഏരിയ. അതിഭീകരന്മാരും അതിപാവങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണിത്. കണ്ടില്ല എന്ത് ഭംഗിയാ ഇതിനൊക്കെ കാണാൻ. ബ്ലൂ, യെല്ലോ, ഡാർക്ക് ബ്ലൂ എല്ലാ കളേഴ്സും ഉണ്ട്. അതിൻ്റെ ടെയിൽ നല്ല നീണ്ടിട്ടുള്ള ടെയിലാണ്. ഇവിടെ ഊഞ്ഞാലാടാനും ഒക്കെയുള്ള സൗകര്യം അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് നല്ല ഏരിയാസ് തന്നെ പാരറ്റ്സിനുണ്ട്. അങ്ങനെ ഒരു കവേർഡായിട്ടുള്ളതല്ല, കുറച്ച് നല്ല ഏരിയാസ് ഉണ്ട് അവർക്ക് പറന്ന് കളിക്കാനുള്ള ഏരിയാസൊക്കെ ഉണ്ട്. പിന്നെ ഗ്രീനിഷ് നല്ല പിസ്ത പച്ചയാണ്, നല്ല ഭംഗിയുണ്ട് ആ കളർ കാണാനും. പിന്നെ ഇവിടെ ഒരു ഫോട്ടോ സെക്ഷൻ പോലെ ഉണ്ട്, ഒരു ഏരിയ ഉണ്ട്. അവിടെ നിന്ന് വേണം നമുക്ക് ഫോട്ടോ എടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു റെഡ് കളറുള്ള പാരറ്റ്സാണ്. ഇവിടെ ഈ ജനൽ കമ്പിയുള്ളതിനാൽ അത്ര ഭംഗി തോന്നില്ല കാണുമ്പോൾ. പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഭംഗി ഉണ്ടാവും, പക്ഷെ ക്യാമറയിലോട്ട് ആകുമ്പോൾ അത്ര ഭംഗി തോന്നില്ല. അപ്പോൾ ഇതവിടെ റെഡ് ആൻഡ് യെല്ലോ, ബ്ലൂ എല്ലാം മിക്സായ പാരറ്റ്സ് ഉണ്ട്. നോക്കിയിരിക്കാൻ നല്ല ഭംഗിയാണ്. ഒരു ബ്ലൂ ഉണ്ട്, ലൈറ്റ് ഗ്രീൻ ഉണ്ട്. ഇത് നമ്മളെ നാട്ടിലത്തെ പാരറ്റ് പോലെ ഉണ്ട്, പക്ഷേ ഇത് കുറച്ച് ചെറുതാണ്. ഇതിൻ്റെ ടെയിൽ അത്ര വലുതല്ല, കുറച്ച് തടിച്ചിട്ടുള്ളൊരു ടൈപ്പാണ്. റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. പിന്നെ വീണ്ടും യെല്ലോ കളർ, ഗ്രീനൊക്കെ മിക്സായ ഒരു കളറുള്ള, റെഡ് എല്ലാം ഉണ്ട് മിക്സായ ഒരു കളറുള്ള പാരറ്റാണ്. പിന്നെ സമാധാനത്തിൻ്റെ പ്രതീകമായ വൈറ്റ്, ആ ഒരു കളറുള്ള പാരറ്റ്സ് ഈ ഭാഗത്തുണ്ട്. അതിങ്ങനെ മിണ്ടാതെ സ്റ്റാച്ചു പോലെ നിന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റിൽ കുറച്ച് അതിലൊരു പിങ്കിഷ് ഷെയ്ഡ് ഉണ്ടെന്ന് തോന്നുന്നു അവിടെ കാണുമ്പോൾ. ഇത് നല്ല വൈറ്റ് കളറാണ്, അതിന് കുറച്ച് പിങ്കിഷ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. ഇവിടെ ഒരു ഗ്രേ കളർ അതിൻ്റെ ടെയിൽ കാണാൻ നല്ല റെഡ് ഒരു പിങ്ക് ഉണ്ട് അതിൻ്റെ അകത്ത്. അത് കാണാൻ നല്ല, പക്ഷേ ഇത് കൊടും ഭീകരന്മാരാണ് തോന്നുന്നു. അവർ ഈ മരമൊക്കെ ഇങ്ങനെ കാർന്നെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ മരം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ സ്വഭാവം അറിഞ്ഞിട്ട് വെച്ചതാണെന്ന് തോന്നുന്നു. വീണ്ടും നമ്മൾ വൈറ്റ് കളർ പാരറ്റിനെ കണ്ടു. ഇവിടെയുള്ള പാരറ്റ്സ് കുറച്ചും കൂടി ആക്റ്റീവാണ്. അതവിടെ നിന്ന് ഇങ്ങനെ ഓടിക്കളിക്കുകയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇവിടെ കണ്ടില്ല, ഒരു കമ്പൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. ചുള്ളിക്കമ്പൊക്കെ എടുത്ത് കളിക്കുന്നത് പാരറ്റ്സിനൊക്കെ കണ്ട്. അങ്ങനെ ഞങ്ങൾ പാരറ്റ് സെക്ഷനിൽ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ, അടുത്ത സെക്ഷനിലേക്ക് പോകാനായി. അപ്പോൾ ആ നടക്കുന്ന വഴിയിൽ കൂടെ നമുക്ക് ഈ പെലിക്കാൻ്റെ ബാക്ക് സൈഡിൽ ആ പോണ്ട് നന്നായിട്ട് കാണാൻ പറ്റും. നമുക്ക് നടക്കുന്ന വഴിയിൽ അവർ നന്നായി കളിക്കുന്നത്, പെലിക്കാൻ ആ ഫൗണ്ടൈൻ്റെ അടുത്ത് നിന്ന് നന്നായി എന്താ പറയുക ചിറകൊക്കെ വിരിച്ച് നന്നായി കളിക്കുന്നുണ്ട്. ആൾക്കാർക്ക് കാണാൻ വേണ്ടി ഇവർ പ്രത്യേക വ്യൂ പോയിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് പെലിക്കാനെ കാണാൻ വേണ്ടിയിട്ട്. അതായത് പോണ്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയ നമുക്ക് റോഡിൽ കൂടെ നടന്നിട്ടും പോവാം. ഇത് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഈ പോണ്ടിൻ്റെ ഇൻസൈഡിൽ നടന്നിട്ട് പോകാനുള്ള ഒരു വഴിയുണ്ട്. ആ വഴിയിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ നടന്നു പോകുന്നത്. കണ്ടില്ല, പുറത്തുകൂടെ റോഡിൽ കൂടെ നടന്നിട്ട് വേണം, അല്ലെങ്കിൽ നമുക്ക് ഇതുവഴി ഈ പോണ്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നിട്ട് പോകാം. അപ്പോൾ കുറച്ച് ആമ്പലുകളും ഇതൊക്കെ കാണാൻ പറ്റും. ഇതുവഴി നടന്നു പോകാനൊരു പ്രത്യേക ഫീലിംഗ് കേട്ടോ.
ഇവിടെ കുറച്ച് ആമ്പൽസൊക്കെ ഉണ്ട്, പക്ഷേ ഇതിലൊന്നും തന്നെ പൂവ് കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഈ ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഫ്ലെമിക്കോൻ്റെ ഒരു പൂളിലേക്കാണ് പോയത്. ചെറിയൊരു പൂള് പോലെയുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ കുറച്ച് ഫ്ലെമിക്കോസ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുട്ടികളെ കളിക്കുന്നൊരു ഏരിയ ആണ് ഇത്, അവിടെ തന്നെയുള്ളത്. പിന്നെ സെക്കൻഡ് ഷോ നടക്കുന്ന ഏരിയയാണ്. ഇപ്പോൾ ഷോ ടൈം അല്ല, അത് കാരണം ഞങ്ങൾ അതിലേക്ക് കയറിയില്ല. ഇതാണ് കുട്ടികളുടെ പാർക്കിൻ്റെ സെക്ഷൻ. ഇവിടെ ഇപ്പോൾ ഇതൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കൊറോണ ആയതിന് കാരണം ഒന്നും ഓപ്പൺ അല്ല. ഇവിടെയാണ് സെക്കൻഡ് ഷോ ആയ കിങ് ഓഫ് ദി സ്കൈ ഷോ നടക്കുന്നത്. ഇപ്പോൾ ഷോ ടൈം ആയിട്ടില്ല കേട്ടോ. ഷോ ടൈം 4 o'clock അവർ അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഷോ നടത്താൻ വേണ്ടിയിട്ടുള്ള ഓരോ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ ഷോ കുറേ പ്രാവശ്യം കണ്ടത് കാരണം ഞങ്ങൾ ഈ ഷോ കാണാൻ നിന്നില്ല. അപ്പോൾ ഞങ്ങൾ വേറെ സെക്ഷനിലേക്ക് പോയി. അങ്ങനെ അവസാനത്തെ സെക്ഷനായ ഫ്ലെമിഗോസിൻ്റെ ഏരിയയും കൂടി കവറായി. അമേരിക്കൻ ഫ്ലെമിഗോസാണ് ഇതൊക്കെ. നല്ല റെഡ് ഓർ ഓറഞ്ച് കളറാണ് ഇതിന്. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ, നിറച്ചുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബേർഡ് പാർക്കിലെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. See you in the next video. Bye bye.